സകൃത കൃതാവായ നാട്ടുകാരെ, ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയാണ് സിദ്ദിഖ. അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. ഞങ്ങളെ ബഹുമാനിക്കുന്ന ഒരാൾ, ഒരുപാട് പേര് ബഹുമാനിക്കുന്ന ഒരാളാണ് രഞ്ജിത് സാറ്. രണ്ടുപേരും രാജിവെച്ചു, അതവരുടെ മാന്യതയാണ്. ആരോപണം നേരിടുന്ന ആൾക്കാർ രാജിവെക്കുക എന്നുള്ളൊരു മാന്യതയാണ്. മാന്യത രണ്ടുപേരും കാണിച്ചു. പിന്നെ ഒരു ആരോപണം മാത്രമാണ്, തെളിയിക്കപ്പെടണം. ഈ അറിവ് എവിടുന്ന് കിട്ടി? പത്രത്തിൽ നടിച്ചു മാറ്റിയതാ. ഒരാളെ പറ്റി പരാതി പറഞ്ഞു 14 വർഷം മുമ്പും 12 വർഷം മുമ്പും. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് വരില്ല. പറയുന്ന കാര്യങ്ങൾ തെളിയിക്കപ്പെടണം. ആണോ? എനിക്കറിയില്ലായിരുന്നു ചേട്ടാ. അതാണ് ഞാൻ ഇര എന്ന് പറയുന്ന, ഇര എന്ന് പറയുന്ന ശരിയല്ല, ഞാൻ അവർക്കൊപ്പമാണ്. ആണോ? ഭയങ്കര. ഞാൻ എന്താ പറഞ്ഞ, കോമഡി ആയിട്ട് പറഞ്ഞാൽ എൻ്റെ മുറിയിൽ വന്ന് ആരെങ്കിലും മുട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്. എൻ്റെ മുറിയിൽ അങ്ങനെ ഒന്നും ആരും മുട്ടിയിട്ടില്ല. മുട്ടിയിട്ടുണ്ടെങ്കിൽ ധർമ്മ എന്തെങ്കിലും ഉണ്ടോടാ ചോദിച്ചിട്ടുണ്ടാവും. ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്. അതേ ഉള്ളൂ. പിന്നെ എനിക്ക് അമ്മയിലുള്ള ആൾക്കാരോട്, അമ്മാവരോട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്. ഭയങ്കരം തന്നെ. അതിൽ അമ്മയിലെ ആൾക്കാർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ് സിദ്ദിഖ. അമ്മയിലെ എത്ര സ്ത്രീകളുണ്ട്? എനിക്കറിയില്ല. അവരൊക്കെ കൂടി വോട്ട് ചെയ്തിട്ടില്ലേ പുള്ളിനെ ജയിപ്പിച്ചത്? ഞങ്ങളെ മാത്രം തന്നെ ആക്രമിക്കണം. എല്ലാ തൊഴിലിടങ്ങളിലും ഇതുണ്ട്. ഞങ്ങള് മാത്രമേ തന്നെ ആക്രമിക്കുന്നത്? ഞങ്ങള് സെലിബ്രിറ്റികൾ ആയതുകൊണ്ടാണോ? അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ആക്രമിക്കരുത്. നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ, നിനക്ക് തന്ത ഇല്ലാത്തോണ്ടാ. എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.